ഡിയർ ഫ്രണ്ട്സ്, IT ഫ്ലിക്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഇൻട്രൊഡക്ഷൻ ചാപ്റ്ററിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ക്ലർക്ക് ടൈപ്പിസ്റ്റ്, കമ്പനി ബോർഡ് ടൈപ്പിസ്റ്റ് എന്നിവയുടെയെല്ലാം എക്സാമുകൾ വരുന്ന ഡിസംബർ 9 മുതൽ ആരംഭിക്കുകയാണ്. എക്സാമിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് പാർട്ട് 2-ൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസും പാർട്ട് 3-ൽ ടൈപ്പ് റൈറ്റിങ്ങിനെ പറ്റിയിട്ടുള്ള ചോദ്യങ്ങളുമാണ്. IT ഫ്ലിക്സ് എന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ ഈ രണ്ട് പാർട്ടുകളിൽ നിന്നും പരമാവധി ചോദ്യങ്ങൾ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ക്ലാസ്സുകൾ കണ്ടക്റ്റ് ചെയ്യുന്നത്. ആയതിനാൽ നിങ്ങളെല്ലാവരും ഈ ക്ലാസ്സുകൾ വ്യക്തതയോടുകൂടി കണ്ട് മനസ്സിലാവാത്ത കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കണ്ട് നിങ്ങളുടെ യാത്രകളിൽ പോലും ഹെഡ്സെറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഈ ക്ലാസ്സുകൾ കേട്ട് നിങ്ങൾക്ക് സർക്കാർ ജോലി എന്നൊരു സ്വപ്നത്തിലേക്ക് വളരെ വേഗത്തിലെത്താൻ കഴിയും. ഓരോ ദിവസങ്ങളിലായും പുതിയ പുതിയ പ്ലേലിസ്റ്റുകളിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനുകളും അതുപോലെ തന്നെ ടൈപ്പ് റൈറ്റിങ്ങിൻ്റെ ക്ലാസ്സുകളും ഒന്നിടവിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോകളെല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ആരംഭിക്കുന്നത് ടൈപ്പ് റൈറ്റിങ്ങിലെ ഹിസ്റ്ററി ഓഫ് ടൈപ്പ് റൈറ്റർ എന്ന ക്ലാസ്സാണ്. ഹിസ്റ്ററി ഓഫ് ടൈപ്പ് റൈറ്റർ. ആദ്യം നമുക്ക് ടൈപ്പ് റൈറ്റർ എന്താണെന്ന് നോക്കാം. വാട്ട് ഈസ് ടൈപ്പ് റൈറ്റർ? The typewriter is a hand-operated mechanical device used to produce printed characters on paper by typing individual keys. ഇവിടെ പറയുന്ന കാര്യം, the typewriter is a hand-operated mechanical device. ടൈപ്പ്റൈറ്റർ എന്നത് കൈകൊണ്ട് ഉപയോഗിക്കുന്ന ഒരു മെക്കാനിക്കൽ ഡിവൈസാണ്. യൂസ്ഡ് ടു പ്രൊഡ്യൂസ് പ്രിൻറ്റഡ് ക്യാരക്ടേഴ്സ്. എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? പ്രിൻറ്റഡ് ക്യാരക്ടർ, പ്രിൻറ്റ് ചെയ്ത് വരുന്ന ക്യാരക്ടറുകൾ ലഭിക്കുവാൻ വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഓൺ പേപ്പർ, എവിടെയാണ്? ഒരു പേപ്പറിൽ പ്രിൻറ്റ് ചെയ്ത് വരുന്ന ക്യാരക്ടറുകൾ കിട്ടുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നു. ഇതെങ്ങനെ കിട്ടുമെന്നാണ് പറയുന്നത്? ബൈ ടൈപ്പിംഗ് ഇൻഡിവിജ്വൽ കീസ്. ടൈപ്പ് റൈറ്ററിൽ ഉപയോഗിച്ചിരിക്കുന്ന ഓരോ ഇൻഡിവിജ്വൽ കീസും അമർത്തുമ്പോൾ പേപ്പറിൽ ഓരോരോ ക്യാരക്ടറുകൾ പ്രിൻറ്റ് ചെയ്യുന്നു. ഇങ്ങനെ പ്രിൻറ്റ് ചെയ്യപ്പെടുന്ന ഡിവൈസിനെ വിളിക്കുന്ന പേരാണ് ടൈപ്പ് റൈറ്റർ. ഹിസ്റ്ററി ഓഫ് ടൈപ്പ് റൈറ്റർ. നമുക്ക് ടൈപ്പ് റൈറ്ററിൻ്റെ ഹിസ്റ്ററിയിലേക്കൊന്ന് നോക്കാം. ദ ഫസ്റ്റ് ടൈപ്പ് റൈറ്റർ മെഷീൻ ഇൻവെൻറ്റഡ് ബൈ ഹെൻറി മിൽ ഇൻ ദ ഇയർ 1714. അപ്പോൾ ആദ്യമായിട്ട് ടൈപ്പ് റൈറ്റർ ഹെൻറി മിൽ കണ്ടുപിടിച്ചതെന്നാണ് 1714. ഇവിടെ നമ്മൾ വ്യക്തമായി പഠിക്കേണ്ട രണ്ട് ചോദ്യങ്ങളുണ്ട്. ആരാണ് ടൈപ്പ് റൈറ്റർ കണ്ടുപിടിച്ചത്? ഹെൻറി മില്ലാണ് ടൈപ്പ് റൈറ്റർ കണ്ടുപിടിച്ചത്. അദ്ദേഹം ടൈപ്പ് റൈറ്റർ കണ്ടുപിടിച്ച വർഷം 1714. ഹെൻറി മിൽ ഗോട്ട് ദ ഫസ്റ്റ് പേറ്റൻറ്റ് റൈറ്റ് ഓഫ് ടൈപ്പ് റൈറ്റർ. ടൈപ്പ് റൈറ്ററിൻ്റെ ആദ്യത്തെ പേറ്റൻറ്റ് ലഭിച്ചതും ഇദ്ദേഹത്തിനാണ്. ഫസ്റ്റ് കൊമേഴ്സ്യൽ ടൈപ്പ് റൈറ്റർ ഇൻട്രൊഡ്യൂസ്ഡ് ഇൻ ദ ഇയർ 1870. വാണിജ്യാടിസ്ഥാനത്തിൽ ആദ്യമായിട്ട് ടൈപ്പ് റൈറ്റർ നിർമ്മിച്ചു തുടങ്ങിയത് 1870-കളിലാണ്. ദ റെമിങ്ടൺ കമ്പനി മാനുഫാക്ചർഡ് ടൈപ്പ് റൈറ്റർ ദർ ഫസ്റ്റ് ടൈപ്പ് റൈറ്റർ ഇൻ ദ ഇയർ 1873. റെമിങ്ടൺ കമ്പനി അവരുടെ ആദ്യത്തെ ടൈപ്പ് റൈറ്റർ നിർമ്മിച്ചത് 1873-ലാണ്. ദ കോർട്ടി കീബോർഡ് ടൈപ്പ് റൈറ്റർ വാസ് ഇൻവെൻറ്റഡ് ബൈ ക്രിസ്റ്റഫർ ലാതം ഷോൾസ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന കോർട്ടി കീബോർഡുകൾ ഉള്ള ടൈപ്പ് റൈറ്റർ ആദ്യമായി കണ്ടുപിടിച്ചതാരെന്ന് ചോദിച്ചാൽ ക്രിസ്റ്റഫർ ലാതം ഷോൾസ് എന്ന വ്യക്തിയാണ്. അടുത്ത് പറയുന്നു, ദ ഫസ്റ്റ് ടൈപ്പ് റൈറ്റർ ഇൻട്രൊഡ്യൂസ്ഡ് ഇൻ കോർട്ടി കീബോർഡ് വാസ് ഷോൾസ് ആൻഡ് ഗ്ലിഡൻ ടൈപ്പ് റൈറ്റർ. ആദ്യമായി കോർട്ടി കീബോർഡ് ഉപയോഗിച്ചുകൊണ്ട് കൊണ്ടുവന്ന ടൈപ്പ് റൈറ്ററാണ് ഷോൾസ് ആൻഡ് ഗ്ലിഡൻ ടൈപ്പ് റൈറ്റർ. ദ യൂണിവേഴ്സൽ കീബോർഡ് കെയിം ഇൻ ടു എക്സിസ്റ്റൻറ്റ് ഇൻ ദ ഇയർ 1896. 1896-ലാണ് യൂണിവേഴ്സൽ കീബോർഡ് ആദ്യമായി കടന്നു വന്നത്. ദ ഷിഫ്റ്റ് കീ ഫസ്റ്റ്ലി ഇൻട്രൊഡ്യൂസ്ഡ് ഇൻ ദ റെമിങ്ടൺ നമ്പർ 2 ടൈപ്പ് റൈറ്റർ. റെമിങ്ടൺ നമ്പർ 2 എന്ന ടൈപ്പ് റൈറ്ററിലാണ് ആദ്യമായിട്ട് നമ്മൾ കാണുന്ന ഷിഫ്റ്റ് കീ ഉപയോഗിച്ചത്. ഗോദ്രേജ് ഈസ് ദ ഫസ്റ്റ് കമ്പനി ഇൻ ഏഷ്യ ടു മാനുഫാക്ചർ ടൈപ്പ് റൈറ്റർ ഇൻ ദ ഇയർ 1955. 1955
ഏഷ്യയിൽ ആദ്യമായിട്ട് ഒരു ടൈപ്പ്റൈറ്റർ നിർമ്മിച്ചത് ഗോദ്രേജ് കമ്പനിയാണ്. ആ നിർമ്മിച്ച ടൈപ്പ്റൈറ്ററിൻ്റെ പേര് ഗോദ്രേജ് പ്രൈമ എന്നാണ്. അടുത്തത് നമുക്ക് ഇന്ത്യയിലെ കടന്നു വന്ന ടൈപ്പ്റൈറ്ററിൻ്റെ കുറച്ച് കാര്യങ്ങൾ നോക്കാം. ടൈപ്പ്റൈറ്റർ കെയിം ടു ഇന്ത്യ ഇൻ ദ ഇയർ 1876. 1876 ടൈപ്പ്റൈറ്റർ ഇന്ത്യയിലേക്ക് എത്തിയത്. ദ ഇന്ത്യൻ ഗവൺമെൻറ് അപ്രൂവ്ഡ് ദേവനാഗരി സ്റ്റാൻഡേർഡ് ടൈപ്പ്റൈറ്റർ ഇൻ ദ ഇയർ 1962. 1962 ഇന്ത്യൻ ഗവൺമെൻറ് ദേവനാഗരി സ്റ്റാൻഡേർഡ് ടൈപ്പ്റൈറ്റർ അപ്രൂവ് ചെയ്യുന്നത്. There are 46 keys in ദേവനാഗരി ടൈപ്പ്റൈറ്റർ. ദേവനാഗരി ടൈപ്പ്റൈറ്ററിൽ ആകെ 46 കീകളാണുള്ളത്. ബൈ യൂസിങ് ദാറ്റ്, ഈ 46 കീകൾ ഉപയോഗിച്ചുകൊണ്ട് 92 ലെറ്റേഴ്സ് ആൻഡ് സിമ്പിൾസ് ക്യാൻ ബി ടൈപ്പ്ഡ്. എന്താ പറയുന്നത്, ഈ 46 കീകൾ ഉപയോഗിച്ചുകൊണ്ട് 92 അക്ഷരങ്ങളും സിമ്പലുകളും നമുക്ക് ടൈപ്പ് ചെയ്യാൻ കഴിയുന്നു. ദ മലയാളം ടൈപ്പ്റൈറ്റർ ഇൻവെൻറ്റഡ് ഇൻ ദ ഇയർ 1935. ആദ്യമായി മലയാളം ടൈപ്പ്റൈറ്റർ നിർമ്മിച്ചത് 1935. NS പണ്ടാല ഈസ് ദ ഡിസൈനർ ഓഫ് മലയാളം ടൈപ്പ്റൈറ്റർ കീബോർഡ്. മലയാളം ടൈപ്പ്റൈറ്റർ കീബോർഡിൻ്റെ ഡിസൈനർ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് NS പണ്ടാല. അടുത്തതായി നമ്മൾ നോക്കുന്നത് ടച്ച് സിസ്റ്റം ഓഫ് ടൈപ്പിങ്ങിലേക്കാണ്. ഫ്രാങ്ക് എഡ്വേർഡ് മഗ്ഗറിൻ ഡെവലപ്ഡ് ദ ടച്ച് ടൈപ്പിംഗ് സിസ്റ്റം. ടച്ച് ടൈപ്പിംഗ് സിസ്റ്റം കൊണ്ടുവന്നത് ആരാണെന്ന് വെച്ചാൽ ഫ്രാങ്ക് എഡ്വേർഡ് മഗ്ഗറിനാണ്. ടച്ച് ടൈപ്പിംഗ് വാസ് ഇൻവെൻറ്റഡ് ഇൻ ദ ഇയർ 1888. 1888 ടച്ച് സിസ്റ്റം ഓഫ് ടൈപ്പ് റൈറ്റിംഗ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ദ ബ്ലൈൻഡ് മെത്തേഡ് ഓഫ് ടൈപ്പിംഗ് ഈസ് നോൺ ആസ് ടച്ച് മെത്തേഡ് ഓഫ് ടൈപ്പിംഗ്. അപ്പോൾ എന്താണ് ഈ ടച്ച് മെത്തേഡ് ഓഫ് ടൈപ്പിംഗ്? നമ്മൾ ടൈപ്പ്റൈറ്റർ മെഷീനിലെ കീകളിൽ നോക്കാതെ മാറ്ററിലേക്ക് നോക്കിയോ മറ്റേതെങ്കിലും ഒബ്ജക്റ്റിലേക്ക് നോക്കിയോ ടൈപ്പ് ചെയ്യുന്ന രീതിയാണ് ടച്ച് സിസ്റ്റം ഓഫ് ടൈപ്പിംഗ് എന്ന് പറയുന്നത്. പൊതുവായും മാറ്ററിലേക്ക് മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ടൈപ്പ് ചെയ്യുന്ന മെത്തേഡിനെ വിളിക്കുന്ന പേരാണ് ടച്ച് മെത്തേഡ് ഓഫ് ടൈപ്പിംഗ്. നമ്മുടെ ഓരോ വിരലുകളും നമ്മളറിയാതെ തന്നെ ഓരോ കീയിലേക്ക് പതിക്കുകയും ക്യാരക്ടറുകൾ പ്രിൻ്റ് ആവുകയും ചെയ്യുന്നു. ദ സയൻറ്റിഫിക് മെത്തേഡ് ഓഫ് ഓപ്പറേറ്റിംഗ് ദ ടൈപ്പ്റൈറ്റർ ഈസ് നോൺ ആസ് ടച്ച് സിസ്റ്റം ഓഫ് ടൈപ്പിംഗ്. അപ്പോഴത്തെ ഈ ടൈപ്പ്റൈറ്റർ ഉപയോഗിക്കുന്നതിൻ്റെ സയൻറ്റിഫിക് മെത്തേഡ് തന്നെ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ കഴിയും ഏതാണ്, ടച്ച് സിസ്റ്റം ഓഫ് ടൈപ്പിംഗ് ആണ്. അടുത്ത മറ്റ് ചില ഫാക്റ്റുകൾ നമുക്ക് ടൈപ്പ്റൈറ്ററിനെ പറ്റിയിട്ട് നോക്കാം. ഇതെല്ലാം PSC ആവർത്തിച്ച് തന്നെ ചോദിച്ച ചോദ്യങ്ങളാണ്. ഇവയെല്ലാം നിങ്ങൾ കൃത്യമായി പഠിക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന മാർക്കുകളെല്ലാം സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. ദ ടൈപ്പ്റൈറ്റർ ക്യാൻ ബി ഡിവൈഡഡ് ഇൻറ്റു 2 ടൈപ്സ്. 2 തരത്തിൽ നമുക്ക് ടൈപ്പ്റൈറ്ററിനെ ഡിവൈഡ് ചെയ്യാം. എന്തൊക്കെയാണ്? സ്റ്റാൻഡേർഡ് ടൈപ്പ്റൈറ്റർ ആൻഡ് പോർട്ടബിൾ ടൈപ്പ്റൈറ്റർ. സ്റ്റാൻഡേർഡ് ടൈപ്പ്റൈറ്ററുകളെന്നും പോർട്ടബിൾ ടൈപ്പ്റൈറ്ററുകളും എന്നുള്ള 2 രീതിയിൽ നമുക്കിതിനെ തരംതിരിക്കാം. അപ്പോൾ എന്താണ് സ്റ്റാൻഡേർഡ് ടൈപ്പ്റൈറ്റർ? ദാറ്റ് ഈസ് മെയിൻലി യൂസ്ഡ് ഇൻ ഓഫീസ്, ഇൻസ്റ്റിറ്റ്യൂഷൻസ് എക്സെട്ര. ഇത് ഓഫീസുകളിലും ഇൻസ്റ്റിറ്റ്യൂഷനുകളിലും ഒക്കെ ഉപയോഗിക്കുന്ന ടൈപ്പ്റൈറ്ററിനെ വിളിക്കുന്ന പേരാണ് സ്റ്റാൻഡേർഡ് ടൈപ്പ്റൈറ്റർ. എന്നാൽ പോർട്ടബിൾ ടൈപ്പ്റൈറ്ററോ, ഇറ്റ് ഈസ് യൂസ്ഡ് ഫോർ ക്യാമ്പ് പർപ്പസ് ടൈപ്പ്റൈറ്റേഴ്സ്. ഇതിനെ ക്യാമ്പ് പർപ്പസ് ടൈപ്പ്റൈറ്റേഴ്സ് എന്നാണ് അറിയപ്പെടുന്നത്. നമ്മളൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ടൈപ്പ്റൈറ്റർ കൊണ്ടുപോവുകയും അവിടെ വെച്ച് ടൈപ്പ് ചെയ്യാനും കഴിയുന്നു. ഇങ്ങനെയുള്ള ടൈപ്പ്റൈറ്ററിനെ വിളിക്കുന്ന പേരാണ് പോർട്ടബിൾ ടൈപ്പ്റൈറ്റർ. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന ടൈപ്പ്റൈറ്ററുകളാണ് ഇവയെല്ലാം. ദ ടൈപ്പ്റൈറ്റർ ക്യാൻ ബി ക്ലാസിഫൈഡ് ഇൻറ്റു 3. ടൈപ്പ്റൈറ്ററിൻ്റെ 3 നമുക്ക് ക്ലാസിഫൈ ചെയ്യാം. എന്തൊക്കെയാണ്? ഓർഡിനറി ടൈപ്പ്റൈറ്ററുകൾ, നോയ്സ്ലെസ് ടൈപ്പ്റൈറ്ററുകൾ, ഇലക്ട്രിക്കൽ ടൈപ്പ്റൈറ്ററുകൾ എന്നിവയെ മൂന്നായി ക്ലാസിഫൈ ചെയ്യാം. ഓർഡിനറി ടൈപ്പ്റൈറ്ററുകളെന്നും നോയ്സ്ലെസ് ടൈപ്പ്റൈറ്ററുകളെന്നും ഇലക്ട്രിക്കൽ ടൈപ്പ്റൈറ്ററുകളെന്നും. അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ടൈപ്പ്റൈറ്റർ മാനുഫാക്ചറിങ് കമ്പനികളെ പറ്റിയിട്ടാണ്. PSC ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. താഴെ പറയുന്നവയിൽ ടൈപ്പ്റൈറ്റർ മാനുഫാക്ചറിങ് കമ്പനി അല്ലാത്തത് ഏത്? അപ്പം നമ്മൾ ഈ കാണുന്ന കുറച്ച് കമ്പനികളിലെ 2-3 ചോദ്യങ്ങൾ തന്നിട്ട് ഏതെങ്കിലും ഒരു ടൈപ്പ്റൈറ്റർ മാനുഫാക്ചറിങ് കമ്പനി അല്ലാത്തത് കൂടി തരും. അപ്പോൾ നമ്മൾ ഈ പറയുന്ന കമ്പനികളെല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. എന്തൊക്കെയാണ്? റെമ്മിങ്ടൺ ആൻഡ് സൺസ്, സ്മിത്ത് കൊറോണ,
IBM, ഒലിവെട്ടി, ഒലീവർ, അണ്ടർവുഡ്, ഇംപീരിയൽ, ഗോദ്രേജ് ആൻഡ് ബോയ്സ്, ആൾഡർ ആൻഡ് ഒളിമ്പിയ ബ്രേക്ക്. അടുത്ത് നമ്മൾ പോകുന്നു, വേരിയസ് ടൈപ്പ് ഓഫ് ടൈപ്പ്റൈറ്റർ കീബോർഡ്സ് ആർ യൂസ്ഡ് ആസ് ഫോളോസ്. എന്താ പറയുന്നത്? താഴെ പറയുന്നവയൊക്കെയാണ് ടൈപ്പ്റൈറ്ററിൻ്റെ പല തരത്തിലുള്ള കീബോർഡുകൾ ആയി ഉപയോഗിക്കുന്നത്. എന്തൊക്കെയാണ്? ഡമ്മി കീബോർഡ്സ്, യൂണിവേഴ്സൽ ഓർ സയൻറ്റിഫിക് കീബോർഡ്സ്, ബ്ലാങ്ക് കീബോർഡ്സ്, ഫ്രാക്ഷണൽ കീബോർഡ്സ്, ഐഡിയൽ ഓർ ആൽഫബറ്റ് ഓർ ഓൾഡ് കീബോർഡ്. ഇവയൊക്കെയാണ് ടൈപ്പ്റൈറ്ററിൽ പൊതുവായി ഉപയോഗിക്കുന്ന കീകൾ അഥവാ കീബോർഡുകൾ. അടുത്തതായി പറയുന്നു പർപ്പസ് ഓഫ് ടൈപ്പ്റൈറ്റർ. എന്തിനു വേണ്ടിയാണ് നമ്മൾ ഈ ടൈപ്പ്റൈറ്റർ ഉപയോഗിക്കുന്നത്? ടു ടൈപ്പ് നീറ്റ്ലി, ടൈപ്പ് ഫാസ്റ്റ്ലി ആൻഡ് ടൈപ്പ് അക്യുറേറ്റ്ലി. എന്താ പറയുന്നത്? വളരെ വൃത്തിയോടെ, വേഗത്തിൽ, കൃത്യതയോടെ ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടൈപ്പ്റൈറ്റേഴ്സ് ഉപയോഗിക്കുന്നത്. ഐഡൻറ്റിഫിക്കേഷൻ ഓഫ് ടൈപ്പ്റൈറ്റർ. എ ടൈപ്പ്റൈറ്റർ ക്യാൻ ബി ഐഡൻറ്റിഫൈഡ് ബൈ ചേസിസ് നമ്പർ ആൻഡ് മേക്കേഴ്സ് നെയിം. നമ്മളൊരു ടൈപ്പ്റൈറ്റർ കണ്ടാൽ അത് എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയും? അതിൻ്റെ ചേസിസ് നമ്പരും മേക്കേഴ്സ് നെയിമും, ഈ രണ്ട് കാര്യങ്ങൾ ഉപയോഗിച്ചാണ് ആ ടൈപ്പ്റൈറ്ററിൻ്റെ മോഡൽ ഏതാണ് എന്ന് നമ്മൾ കണ്ടുപിടിക്കപ്പെടുന്നു. ഫ്രണ്ട്സ്, അടുത്തതായി നമ്മൾ കടക്കുന്നത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ടിലേക്കാണ്. PSC മുൻകാലങ്ങളിൽ ആവർത്തിച്ച് ചോദിച്ച ചോദ്യങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ ചോദ്യങ്ങൾ നിങ്ങൾ കൃത്യമായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളുടെ മനസ്സിലെ ഉത്തരം നിങ്ങൾ പറഞ്ഞതിന് ശേഷമായിരിക്കും ഞാൻ എൻ്റെ ഉത്തരം പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് കൂടി ഇത് വർക്ക് ചെയ്യാനുള്ള ഒരു അവസരമാണ് ഞാൻ എന്നാൽ കഴിയുന്ന വിധം ഈ വീഡിയോയിലൂടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ഈ വീഡിയോ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഡാഷ് ടൈപ്പ് ഓഫ് ടൈപ്പ്റൈറ്റേഴ്സ് ആർ യൂസ്ഫുൾ ഫോർ ക്യാമ്പ് പർപ്പസ്. താഴെ പറയുന്നവയിൽ ഏത് ടൈപ്പ് ഓഫ് ടൈപ്പ്റൈറ്ററാണ് ക്യാമ്പ് പർപ്പസിനായി ഉപയോഗിക്കുന്നത്? ഹിയർ ദ ഓപ്ഷൻസ്: എ സ്റ്റാൻഡേർഡ്, ബി നോയ്സ്ലെസ്, സി പോർട്ടബിൾ, ഡി ഇലക്ട്രിക്കൽ. അപ്പോൾ ഏതാണ് ആൻസർ? ആൻസർ സി, പോർട്ടബിൾ ടൈപ്പ്റൈറ്റേഴ്സ്. അടുത്ത ചോദ്യം: ഹൗ മെനി ടൈപ്പ് ഓഫ് ടൈപ്പ്റൈറ്റേഴ്സ്. ടൈപ്പ്റൈറ്റർ എത്ര തരത്തിലാണുള്ളത്? ഓപ്ഷൻ എ 1, ഓപ്ഷൻ ബി 2, ഓപ്ഷൻ ബി 3, ഓപ്ഷൻ ഡി 4. ഉത്തരം ഓപ്ഷൻ ബി 2. ഹൂ ഇൻവെൻറ്റഡ് ദ ഫസ്റ്റ് ടൈപ്പ് റൈറ്റിംഗ് മെഷീൻ. ആരാണ് ആദ്യത്തെ ടൈപ്പ് റൈറ്റിംഗ് മെഷീൻ കണ്ടുപിടിച്ചത്? ഓപ്ഷൻ എ വില്യം ഹെൻറി, ഓപ്ഷൻ ബി ഹെൻറി മിൽ, ഓപ്ഷൻ സി ജോൺ മില്ലർ, ഓപ്ഷൻ ഡി റോബർട്ട് ഹെൻറി. ഹിയർ ദ ആൻസർ: ഓപ്ഷൻ ബി ഹെൻറി മിൽ. അടുത്ത ചോദ്യം: ഹൗ മെനി ഫിംഗേഴ്സ് ഓഫ് ഈച്ച് ഹാൻഡ് ആർ യൂസ്ഡ് ഇൻ ടച്ച് മെത്തേഡ് ഓഫ് ടൈപ്പ് റൈറ്റിംഗ്. ടച്ച് മെത്തേഡ് ഓഫ് ടൈപ്പ് റൈറ്റിങ്ങിൽ നമ്മൾ ഒരു കയ്യിൽ എത്ര വിരലുകളാണ് ഉപയോഗിക്കുന്നത്? ഓപ്ഷൻ എ 4, ഓപ്ഷൻ ബി 5, ഓപ്ഷൻ സി 3, ഓപ്ഷൻ ഡി 2. ഹിയർ ദ ആൻസർ: ഓപ്ഷൻ എ 4. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു. ലുക്കിംഗ് അറ്റ് ദ കീസ് വൈൽ ടൈപ്പിംഗ് ഈസ് കോൾഡ്. ഓപ്ഷൻ എ ടച്ച് മെത്തേഡ്, ഓപ്ഷൻ ബി സൈറ്റ് മെത്തേഡ്, ഓപ്ഷൻ സി പ്രിൻറ്റിംഗ് മെത്തേഡ്, ഓപ്ഷൻ ഡി നൺ ഓഫ് ദീസ്. ഹിയർ ദ ആൻസർ: ഓപ്ഷൻ ബി സൈറ്റ് മെത്തേഡ്. എന്താണ് പറയുന്നത്? ലുക്കിംഗ് അറ്റ് ദ കീസ് വൈൽ ടൈപ്പിംഗ്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞതാണ്, കീകളിൽ നോക്കിക്കൊണ്ട് ടൈപ്പ് ചെയ്യുന്ന രീതിയെ വിളിക്കുന്ന പേരാണെന്ത്? സൈറ്റ് മെത്തേഡ്. അപ്പോൾ ടച്ച് മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്, മാറ്ററിലേക്ക് നോക്കിക്കൊണ്ട് ടൈപ്പ് റൈറ്റിങ്ങിൽ കീബോർഡിലേക്ക് നോക്കാതെ ടൈപ്പ് ചെയ്യുന്ന സിസ്റ്റത്തെ വിളിക്കുന്ന പേരാണ് ടച്ച് മെത്തേഡ്. അടുത്ത ചോദ്യം: ദ ഡിസൈനർ ഓഫ് മലയാളം കീബോർഡ്. മലയാളം കീബോർഡിൻ്റെ ഡിസൈനർ ആരാണ്? ഓപ്ഷൻ എ TK രാമകൃഷ്ണൻ, ഓപ്ഷൻ ബി ആർ അരുളപ്പൻ, ഓപ്ഷൻ സി NS പണ്ടാല,
ഓപ്ഷൻ ഡി TR കൃഷ്ണയ്യർ. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം എന്താണ് ഹിയർ ദ ആൻസർ. ഓപ്ഷൻ സി NS പണ്ടാല. അടുത്ത ചോദ്യത്തിലേക്ക് കിടക്കാം. സ്മോൾ സൈസ് ടൈപ്പ്റൈറ്റേഴ്സ് ഈസ് കാൾഡ്. ഓപ്ഷൻ എ ബ്രീഫ്, ഓപ്ഷൻ ബി പോർട്ടബിൾ, ഓപ്ഷൻ സി സ്റ്റാൻഡേർഡ് ആൻഡ് ഓപ്ഷൻ ഡി മാനിഫെസ്റ്റ്. ഹിയർ ദ ആൻസർ ഓപ്ഷൻ ബി പോർട്ടബിൾ ടൈപ്പ്റൈറ്റർ. അപ്പോൾ പോർട്ടബിൾ ടൈപ്പ്റൈറ്ററിനെ വിളിക്കുന്ന മറ്റൊരു പേരുണ്ടത് എന്താണ്? ക്യാമ്പ് പർപ്പസ് ടൈപ്പ്റൈറ്റേഴ്സ്. The Remington Company manufactured their first typewriter in the year. Remington Company അവരുടെ ആദ്യത്തെ ടൈപ്പ്റൈറ്റർ ഇൻട്രൊഡ്യൂസ് ചെയ്ത വർഷം എന്നാണ്? ഓപ്ഷൻ എ 1968, ഓപ്ഷൻ ബി 1873, ഓപ്ഷൻ സി 1783, ഓപ്ഷൻ ഡി 1876. ഹിയർ ദ ആൻസർ ഓപ്ഷൻ ബി 1873. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. A typewriter can be identified by option A chassis number and maker's name, option B chassis number and color, option C maker's name and color, option D chassis number and speed. Here the answer option A chassis number and maker's name. Next question. First commercial typewriter introduced in the year. Option A 1870, option B 1880, option C 1736, option D 1748. Here the answer option A 1870. The first typewriter was manufactured by which company? ഏത് കമ്പനിയാണ് ആദ്യമായിട്ട് ടൈപ്പ്റൈറ്റർ മാനുഫാക്ചർ ചെയ്തതെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ഗോദ്രേജ്, ഓപ്ഷൻ ബി ഹാൾഡ, ഓപ്ഷൻ സി റെമിംഗ്ടൺ, ഓപ്ഷൻ ഡി മോട്ടീവ്. ഹിയർ ദ ആൻസർ ഓപ്ഷൻ സി റെമിംഗ്ടൺ. ബ്ലൈൻഡ് മെത്തേഡ് ഇൻ ടൈപ്പ് റൈറ്റിംഗ് ഈസ് ഓൾസോ നോൺ ആസ്. ടൈപ്പ് റൈറ്റിംഗിലെ ബ്ലൈൻഡ് മെത്തേഡിന് അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? ഓപ്ഷൻ എ സൈറ്റ് മെത്തേഡ്, ഓപ്ഷൻ ബി വിഷ്വൽ മെത്തേഡ്, ഓപ്ഷൻ സി ടച്ച് മെത്തേഡ്, ഓപ്ഷൻ ഡി റിതം. ഹിയർ ദ ആൻസർ ഓപ്ഷൻ സി ടച്ച് മെത്തേഡ്. അപ്പോൾ ടച്ച് മെത്തേഡ് ഓഫ് ടൈപ്പ് റൈറ്റിങ്ങിനെ വിളിക്കുന്ന പേരാണ് ബ്ലൈൻഡ് മെത്തേഡ്. തിരിച്ചും നമുക്ക് പറയാം ബ്ലൈൻഡ് മെത്തേഡ് ഓഫ് ടൈപ്പ് റൈറ്റിംഗ് എന്ന് അറിയപ്പെടുന്നത് ടച്ച് മെത്തേഡ് ഓഫ് ടൈപ്പ് റൈറ്റിംഗ്. ദ സയൻറ്റിഫിക് മെത്തേഡ് ഓഫ് ഓപ്പറേറ്റിംഗ് ദ ടൈപ്പ് റൈറ്റർ ഈസ് നോൺ ആസ്. തൊട്ട് മുന്നത്തെ ചോദ്യത്തിൻ്റെ അതേ സെയിം ചോദ്യമാണ് ചോദിക്കുന്നത്. ദ സയൻറ്റിഫിക് മെത്തേഡ് ഓഫ് ഓപ്പറേറ്റിംഗ് ദ ടൈപ്പ് റൈറ്റർ ഈസ് നോൺ ആസ് ടച്ച് സിസ്റ്റം, സൈറ്റ് സിസ്റ്റം, ഷിഫ്റ്റ് സിസ്റ്റം, സൈറ്റ് സിസ്റ്റം. എന്താണ്? ഓപ്ഷൻ എ ടച്ച് സിസ്റ്റം. ഈ ക്ലാസ്സിലെ അവസാനത്തെ ചോദ്യത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അപ്പോൾ അതിനു മുമ്പായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കാണാൻ കഴിയും. ആ സമയം തന്നെ നിങ്ങൾ ട്രാവലിങ്ങിലാണെങ്കിൽ പോലും ഹെഡ്സെറ്റ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും. അങ്ങനെ കൃത്യമാർന്ന പഠനത്തിലൂടെ ഗവൺമെൻറ് ജോലി എന്നൊരു സ്വപ്നത്തിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ കഴിയും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോകളെല്ലാം ഇഷ്ടപ്പെടുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്താണ് ഈ വീഡിയോകളെപ്പറ്റി പറയാനുള്ളത് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അത് നെഗറ്റീവ് കമൻ്റ് ആയാലും പോസിറ്റീവ് കമൻ്റ് ആയാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. ഈ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ വളരെ ഒരു സഹായത്തോടെ ആയിരിക്കും നമുക്ക് വേണ്ടി ചെയ്തു തരുന്നത്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ചോദ്യത്തിലേക്ക് കടക്കാം. ഹൂ ഹാസ് ഡെവലപ്ഡ് ദ ടച്ച് സിസ്റ്റം? ആരാണ് ടച്ച് സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്തത്? എ ക്രിസ്റ്റഫർ ലാദം ഷോൾസ്, ബി ഫ്രാങ്ക് മഗ്ഗറിൻ, സി വില്യം മിൽ, ഡി ചാൾസ് ടോബർ. ഹിയർ ദ ആൻസർ ഫ്രാങ്ക് മഗ്ഗറിൻ. താങ്ക് യു.